أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين أما بعد പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോ നിസ്കാരം നിർബന്ധമായത് റജബ് 27-ാമത്തെ രാത്രി, ഹിജ്റ വർഷം തുടങ്ങിന്റെ മുമ്പ് ഉണ്ടായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയ മുഅ്ജിസത്തുകളിൽപ്പെട്ട അൽഹംദുലില്ലാഹ് ഇസ്റാഉം മിഅ്റാജും ഉണ്ടായ രാത്രിയിലാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. വഇന്നമാ തജിബുൽ മക്തൂബത്തു, ആർക്കാണ് നിസ്കാരം നിർബന്ധമായത്? ഇന്നമാ തജിബുൽ മക്തൂബത്തു, ഫർളാക്കപ്പെട്ട ഐ സലവാത്തുൽ ഖംസു, അഞ്ച് വക്ത് നിസ്കാരം നിർബന്ധമാകും. അലാ കുല്ലി മുസ്ലിമിൻ, എല്ലാ മുസ്ലിമിന്റെ മേലും നിർബന്ധമാണ്. മുക്കല്ലഫിൻ ഐ ബാലിഗിൻ ആഖിലിൻ, പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിന്റെ മേലിലും നിസ്കാരം നിർബന്ധമാണ്. പ്രായപൂർത്തിയാകണം, ബുദ്ധി ഉണ്ടാകണം. ദക്കറൻ ഔ ഗൈറഹു, ആണായാലും വേണ്ടില്ല, ആണല്ലെങ്കിലും വേണ്ടില്ല, പെണ്ണായാലും വേണ്ടില്ല എന്നല്ല, ആണായാലും പെണ്ണായാലും നപുംസകനായാലും, ആണായാലും വേണ്ടില്ല അല്ലെങ്കിലും വേണ്ടില്ല. പ്രായപൂർത്തിയും ബുദ്ധിയും ഉണ്ടോ? ഇസ്ലാമും ഉണ്ടോ? ഇസ്ലാം എന്നുള്ളത് യഥാർത്ഥത്തിൽ നിർബന്ധമാകാനുള്ള നിബന്ധന അല്ല, മുസ്ലിമീങ്ങൾ അത് ചെയ്യുള്ളൂ മാത്രം. കാഫിറിനും നിസ്കാരം നിർബന്ധ, അതായത് ഓരോ വക്ത് നിസ്കാരവും നിർവഹിക്കാത്തതിന്റെ പേരിൽ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ കാഫിരീങ്ങൾക്ക് ശിക്ഷയുണ്ട്. മനസ്സിലായോ? കാഫിരീങ്ങൾക്ക് ഓരോ കാര്യങ്ങളും നിർബന്ധ എന്നുള്ളതാ ബലപ്പെട്ട അഭിപ്രായം. അപ്പൊ ഏതോ ആവട്ടെ, നമുക്കെന്ത് പറയാം, പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിന്റെ മേലിലും നിസ്കാരം നിർബന്ധമാകും. അതേപോലെ തന്നെ തോഹിരിൻ, ശുദ്ധിയുള്ള മുക്കല്ലഫ്. എന്താണ് ശുദ്ധി ഉണ്ടാകുക എന്ന് പറഞ്ഞത്? ശുദ്ധി ഉണ്ടാകുക എന്ന് പറഞ്ഞത് ഹൈലിൽ നിന്നും നിഫാസിൽ നിന്നും ശുദ്ധി ഉണ്ടാകുക എന്നാണ്. അപ്പൊ സ്ത്രീകൾക്കുണ്ടാകുന്ന ആർത്തവരക്തം, പ്രസവരക്തം, ഇത് രണ്ടും ഉണ്ടാകുന്ന സമയത്ത് സ്ത്രീകൾക്ക് ശുദ്ധിയില്ല, അശുദ്ധിയാണ് അവർക്കുള്ളത്. അപ്പൊ അശുദ്ധിയുടെ വേളയിൽ അവർക്ക് പ്രായപൂർത്തിയും ബുദ്ധിയും ഇസ്ലാമീയത്തൊക്കെ ഉണ്ടായിട്ടും കാര്യമില്ല, നിസ്കാരം നിർബന്ധമില്ല. ഫലാ തജിബു, അപ്പോ ശുദ്ധി വേണം, തെക്ലീഫ് വേണം, ഇസ്ലാമ് വേണം. ഈ മൂന്ന് കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടോ അവന് നിസ്കാരം നിർബന്ധമാണ്, അഞ്ചു വക്ത നിസ്കാരം നിർബന്ധമാണ്. ഫലാ തജിബു, അപ്പോൾ നിസ്കാരം നിർബന്ധമാകൂല. അലാ കാഫിരിൻ അസുലിയിൻ, അസുലിയായ കാഫിറിന്റെ മേലിൽ നിസ്കാരം നിർബന്ധം. അസുലിയായ കാഫിർ എന്ന് പറഞ്ഞാല് അടിത്തറ തന്നെ കാഫിറായ ആൾ, ആദ്യം മുസ്ലിമായിട്ട് പിന്നെ കാഫിറായ ആളല്ല, അടിത്തറ തന്നെ കാഫിറായ ആള്. ഇസ്ലാം ആകുക എന്നുള്ള സംഭവം മോന്റെ ജീവിതത്തിൽ മുൻകടന്നിട്ട് തന്നെ ഇല്ല, അതാണ് അസുലിയായ കാഫിർ. അവന്റെ മേൽ നിസ്കാരം നിർബന്ധമില്ല എന്ന് പറഞ്ഞാൽ അവന്റെ മേൽ നിസ്കാരം നിർബന്ധമാക്കിയിട്ട് കാര്യമില്ല, അവൻ ചെയ്യൂലല്ലോ. വസബീൻ, കുട്ടിയുടെ മേലിൽ നിർബന്ധമില്ല, കാരണം അവന് പ്രായപൂർത്തിയായിട്ടില്ല. വ മജ്നൂനിൻ, ഭ്രാന്തന്റെ മേലിൽ നിസ്കാരം നിർബന്ധമില്ല, കാരണം അവന് ബുദ്ധിയില്ല. വ മുഹമ്മൻ അലൈഹി, ബോധക്ഷയം സംഭവിച്ച ആൾക്ക്, കാരണം അവന് ബുദ്ധിയില്ല, അവന്റെ മേലിൽ നിസ്കാരം നിർബന്ധമില്ല. വ സക്റാന, മസ്തായ ആളുടെയും മേലിൽ നിസ്കാരം നിർബന്ധമില്ല, കാരണം അവന് ബുദ്ധിയില്ല. അതിനെ ഏത് സക്റാന്? ബിലാ തഅദ്ദിൻ, അതിര് വിട്ട് കടക്കൽ കൂടാതെയുള്ള സക്റ. അപ്പോ മനഃപൂർവം കള്ളു കുടിച്ച് മസ്തായി ബുദ്ധി നഷ്ടപ്പെടുത്തിയ വ്യക്തിയാണെങ്കിൽ അവന് നിസ്കരിക്കാത്തതിനുള്ള കുറ്റം കിട്ടും, അവന്റെ മേൽ നിസ്കാരം നിർബന്ധമാകുന്നുണ്ട്. അപ്പൊ ഇത്തരം ആളുകൾക്ക് നിസ്കാരം നിർബന്ധമില്ല. ലി അദമി തക്ലീഫിഹിം, ഇവർക്കൊന്നും എന്തില്ലാത്തതിന് വേണ്ടി?
തെക്ലീഫില്ലാത്തതിന് വേണ്ടി, പ്രായപൂർത്തിയും ബുദ്ധിയും ഇല്ലാത്തതിന് വേണ്ടി. വല അല ഹാഇലിൻ, ആർത്തവരക്തക്കാരിയുടെ മേൽ നിസ്കാരം നിർബന്ധമില്ല. വ നുഫസ, പ്രസവരക്തക്കാരിയുടെ മേൽ നിസ്കാരം നിർബന്ധമില്ല. ലി അദം സിഹത്തിഹ, നിസ്കാരം സ്വഹീഹാകുക എന്നുള്ളത് ഇല്ലാത്തതിന് വേണ്ടി. മിൻഹുമ, ഇവ രണ്ടുപേരുടെയും പക്കൽ നിന്ന്. അപ്പോ കൃതുമതിയായ പെണ്ണിൽ നിന്നും പ്രസവിച്ചു കിടക്കുന്ന പെണ്ണിൽ നിന്നും നിസ്കരിച്ചാൽ തന്നെ അവരുടെ നിസ്കാരം സ്വഹീഹാവുകയില്ല, അതുകൊണ്ട് തന്നെ അവർക്ക് നിസ്കാരം നിർബന്ധമില്ല. അതോടുകൂടെ തന്നെ വലാ ഖളാ അലൈഹിം, അവരുടെ മേലിലൊന്നും നിസ്കാരം ഖളാ വീട്ടലും നിർബന്ധമില്ല. ബൽ മറിച്ച് തജിബു, നിസ്കാരം നിർബന്ധമാകും. അലാ മുർത്തദ്ദിൻ, മുർത്തദ്ദിന്റെ മേൽ നിസ്കാരം നിർബന്ധമാവും. ഇസ്ലാം ആശ്ലേഷിച്ച് പിന്നീട് ഈ ഇസ്ലാം വിട്ടുകൊണ്ട് അവനെന്ത് ചെയ്ത് മറ്റു പ്രത്യയ ശാസ്ത്രങ്ങൾ സ്വീകരിച്ചു. ഇസ്ലാം ഒന്ന് പുറത്തുപോയി, അങ്ങനെ ഒരു മാസം രണ്ടു മാസവും ജീവിച്ചു. വീണ്ടും മോൻ എന്ത് ചെയ്യാണ്, ഇസ്ലാമിലേക്ക് തന്നെ കടന്നു വരികയാണ്. അപ്പൊ എന്താ ഇപ്പൊ ഇവിടെ സംഭവിച്ചത്? ഓന് മുർത്തതായി പോയതിനെ ഓനോട് നിസ്കരിച്ചാ മരണ, ഓൻ നിസ്കരിച്ചില്ല, ഓന് ഇസ്ലാം എന്ന് രാജിച്ചു പോയില്ലേ? അങ്ങനല്ല, അതോടുകൂടെ തന്നെ ഓന് രണ്ട് മാസം കഴിഞ്ഞിട്ട് പിന്നെ ഓന് ഇങ്ങോട്ട് തന്നെ വരിക. കാരണം അവിടെ പോയി നോക്കുമ്പോ അത്രയും പിടുത്തല്ല, ഓ നല്ല റാഹത്തായി പോയി നോക്കിയതാ ഹിന്ദു മതത്തിൽ. അപ്പൊ നോക്കുമ്പോ അവിടെ ഇതിലേറെ വലിയ വിഡിത്തങ്ങളുടെ, ഇതിലേറെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇവർ മനസ്സിലാക്കാ, ഇപ്പം ഇവന്റെ ബുദ്ധിയുടെ കുറവ് കൊണ്ട് ഇവൻ പലതും ഇവിടെ തെറ്റിദ്ധരിച്ചു. അങ്ങനെ അവിടെ ചെന്ന് നോക്കുമ്പോ അതിലേറെ വലിയ വിഡിത്തങ്ങളുടെ ഘോഷയാത്രയാണല്ലോ, അതിലെന്താ സംശയമുള്ളത്? അപ്പോ അവൻ ഇങ്ങോട്ട് തന്നെ പോകുന്നു രണ്ട് മാസത്തിന്റെ ശേഷം. അപ്പൊ രണ്ട് മാസം ഓന് അവിടെ സ്വീകരണമൊക്കെ ഏറ്റുവാങ്ങി ഓനിങ്ങനെ നടന്നു. പിന്നെ രണ്ട് മാസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ ഓന് തിരിച്ചു വന്നു. അപ്പൊ എന്താ ഉണ്ടായതെന്നറിയോ? ഇനി രണ്ട് മാസത്തെ നിസ്കാരം അവൻ കഥ കിട്ടിയാൽ മതി, വേറൊന്നും ചെയ്യണ്ട. കാരണം ഈ മുർത്തദ്ദായ കാലയളവിലുള്ള നിസ്കാരങ്ങൾ ഓരോന്നും അവന്റെ മേൽ നിർബന്ധമാണ് എന്നുള്ള ഫിഖ് മസല. അപ്പൊ മുർത്തദ്ദിന്റെ മേലിൽ നിസ്കാരം നിർബന്ധമാണ്, അതോടുകൂടെ തന്നെ അതുകൊണ്ട് അവൻ കലാഖ് കിട്ടുകയും വേണം. അതുപോലെ തന്നെ അവ മുത്തഅദ്ദിൻ ബിസക്കിരിൻ, മസ്താവൽ കൊണ്ട് അതിര് വിട്ട് കടന്നവൻ. അവന് മസ്തായത് എന്തുകൊണ്ടാണ്? മനപൂർവം മദ്യം ഉപയോഗിച്ചത് കൊണ്ടാണ്, മനപൂർവം ബ്രൗൺ ഷുഗർ അവൻ ഉപയോഗിച്ചത് കൊണ്ടാണ്. അങ്ങനെ അവന് ഒരു ദിവസം മുഴുവനും ആ മയക്കത്തിൽ അങ്ങ് കിടന്നു. എന്നാൽ അവന്റെ മേൽ നിസ്കാരം നിർബന്ധമാണ്. ആ നിസ്കാരങ്ങളൊക്കെ ആ സമയത്ത് കഷ്ടപ്പെട്ടു പോയ നിസ്കാരം അവന് നിർബന്ധമായി നിർബന്ധമായി കൊണ്ട് തന്നെയാണ് അവന്റെ ഹക്കിൽ കടന്നുപോയത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ നിന്നൊക്കെ അവൻ ഒഴിവായാൽ പിന്നീട് അവൻ നന്നാവണമെന്ന് വിചാരിച്ച് ആ നിസ്കാരമൊക്കെ കലാവ് കിട്ടേണ്ടി വരും. ഇനി പറയാനുള്ളത്, വയുക്തലു, കൊല ചെയ്യപ്പെടണം. അയൽ മുസ്ലിമുൽ മുഖല്ലഫു, മുഖല്ലഫായ മുസ്ലിമായ മനുഷ്യനെ വധിക്കപ്പെടണം. അത്വാഹിറു, ശുദ്ധിയുള്ള. നമ്മൾ നേരത്തെ പറഞ്ഞ നിസ്കാരം നിർബന്ധമാണെന്ന് പറഞ്ഞ ഹദ്ദൻ, ഇസ്ലാമിക ശിക്ഷാമുറയായ നിലക്ക്, ഹദ്ദായ നിലക്ക്. എങ്ങനെ? വെടിച്ചൊല്ലാൻ പറ്റില്ല. മറിച്ച് നിസ്കരിക്കാത്ത വ്യക്തിയെ ഇസ്ലാമിക ശിക്ഷാമുറ എന്ന നിലക്ക് കൊന്നുകളയണം. ബി ലർബി ഉനുക്കിൻ, അവന്റെ പിരടി വെട്ടൽ കൊണ്ട്. സുബ്ഹാനല്ലാഹ്. ഇൻ അഖ്റജഹ, നിസ്കാരത്തിനെ അവൻ പുറപ്പെടുവിച്ചാൽ. അയിൽ മഖ്തൂബത്ത, ഫർളാക്കപ്പെട്ട നിസ്കാരത്തിനെ അവൻ പുറപ്പെടുവിച്ചാൽ. ആമിദൻ, മനഃപൂർവം. അൻ ഭക്തി ജംഇൻ, ജംഇന്റെ വക്തിനെ തൊട്ട്. ഇൻഷാല്ലാ അത് നാളെ നമുക്ക് വിശദമായി പഠിക്കാം, ഇന്ന് നമ്മളിവിടെ അവസാനിപ്പിക്കണം. സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്, യാ റബ്ബി സല്ലി അലൈഹി വസല്ലിക്. സല്ലി അലാ നബിയ്.